കേരളം വീണ്ടും വഴികാട്ടുകയാണ്. കോവിഡ് എന്ന മഹാമാരിയുടെ രണ്ടാം തരംഗം അതിതീവ്രമായി പടരുമ്പോൾ രാജ്യം സ്തംഭിച്ചു നിൽക്കുമ്പോൾ ജനകീയ കൂട്ടായ്മയിലൂടെ പ്രതിരോധിക്കുകയാണ് കേരളം. മറ്റു പല പ്രതിസന്ധി ഘട്ടങ്ങളിലും എന്ന പോലെ കൊറോണ വ്യാപനത്തിന്റെ കെടുതികൾ അഭിമുഖീകരിക്കുന്നതിലും കേരളം വഴികാട്ടുകയാണ്. കോവിഡുമായി ബന്ധപ്പെട്ട എല്ലാ ചികിത്സയും പരിപൂർണ സൗജന്യമാണിവിടെ. വാക്സിനും അതിലുൾപ്പെടും. ആ മുന്നേറ്റത്തിൽ വികസിത രാജ്യങ്ങൾ പോലും അത്ഭുതപ്പെടുകയാണ്. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ കേരളം നടപ്പാക്കിയ പ്രതിരോധ പ്രവർത്തനങ്ങൾ മാതൃകയാക്കാൻ മറ്റു സംസ്ഥാനങ്ങൾ ഇപ്പോൾ മുന്നോട്ട് വരികയാണ്. മാത്രമല്ല, കേരള മോഡൽ കമ്മ്യൂണിറ്റി കിച്ചനും റേഷനും നടപ്പാക്കുന്ന കാര്യം പരിഗണിച്ചുകൂടെയെന്ന് രാജ്യത്തെ ഹൈക്കോടതികൾ നിർദ്ദേശിക്കുന്നു. കോവിഡ് പിടിമുറുക്കിയ ആദ്യഘട്ടത്തിൽ സൗജന്യ റേഷൻ നൽകിയും ഭക്ഷ്യകിറ്റ് നൽകിയും കേരളം മാതൃക തീർത്തിരുന്നു. മഹാമാരി രണ്ടാമത്തെ ഘട്ടത്തിൽ എത്തിയപ്പോഴേക്കും ഈ നടപടി തുടർന്നുകൊണ്ട് കേരളം വീണ്ടും മാതൃകയാവുകയാണ്. അതുകൊണ്ട് തന്നെ കോവിഡിന്റെ കാലത്ത് ഒരാൾ പോലും പട്ടിണി കിടക്കാത്ത ഏക സംസ്ഥാനം കേരളമാണ്. അതിഥി തൊഴിലാളികളെ അടക്കം ചേർത്തുപിടിച്ച ഭക്ഷ്യകിറ്റ് വിതരണം തമിഴ്നാട്ടിലും ആരംഭിക്കാൻ DMK സർക്കാർ ആലോചിക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. കേരളത്തിനെ മാതൃകയാക്കി തമിഴ്നാട്ടിലും ഭക്ഷ്യകിറ്റ് വിതരണം ചെയ്യാനാണ് തമിഴ്നാട് സർക്കാരിന്റെ ആലോചന. കോവിഡ് കാലത്ത് കേരള മോഡൽ കമ്മ്യൂണിറ്റി കിച്ചനും റേഷനും നടപ്പാക്കണമെന്ന് UP ഹരിയാന സർക്കാരുകളോട് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. ജനങ്ങൾക്ക് കോവിഡ് പ്രതിരോധ വാക്സിൻ സൗജന്യമായി നൽകാൻ മാസങ്ങൾക്ക് മുമ്പേ തീരുമാനിച്ച LDF സർക്കാർ ആ ലക്ഷ്യത്തിലേക്ക് നിശ്ചയദാർഢ്യത്തോടെ മുന്നേറുകയാണ്. 18-നും 45-നും ഇടയിൽ പ്രായമുള്ളവർക്ക് നൽകാൻ ആദ്യഘട്ടമായി 1 കോടി ഡോസ് വാക്സിനാണ് കേരളം വില കൊടുത്ത് വാങ്ങുന്നത്. എന്ത് പ്രതിസന്ധിയിലും സർക്കാർ പറഞ്ഞ വാക്ക് മാറ്റില്ലെന്ന് ഒരിക്കൽ കൂടി ജനങ്ങൾ അനുഭവിച്ചറിയുന്നു. മഹാമാരിയുടെ മരണക്കയത്തിൽ മുങ്ങിത്താഴാതെ ജനങ്ങളെ കാത്തുരക്ഷിക്കാനുള്ള സർക്കാരിന്റെ പ്രതിബദ്ധത ആവർത്തിച്ച് തെളിയിക്കപ്പെടുന്നു. 1 വർഷം മുമ്പ് രാജ്യത്താദ്യമായി കേരളത്തിൽ കോവിഡ് സ്ഥിരീകരിച്ചതു മുതൽ തുടരുന്ന കരുതലിന്റെയും ജാഗ്രതയുടെയും ആസൂത്രണ മികവിന്റെയും പുതിയ ഘട്ടത്തിലേക്കാണ് സർവർക്കും സൗജന്യമായി വാക്സിനേഷൻ നൽകുന്നതിലൂടെ സംസ്ഥാനം കടക്കുന്നത്. ഓക്സിജൻ ഉൽപാദനം വർദ്ധിപ്പിക്കാനും കൂടുതൽ വെന്റിലേറ്ററുകളും ICU ബെഡുകളും ഏർപ്പെടുത്താനും കാണിച്ച ജാഗ്രതയും രക്ഷയായി. മാരകമായ രണ്ടാം തരംഗം ഉണ്ടാകുമെന്ന ആരോഗ്യ വിദഗ്ധരുടെ മുന്നറിയിപ്പ് സംസ്ഥാനം ഗൗരവമായി കണ്ടു. പ്രാണവായു ഇല്ലാതെ ശ്വാസമുട്ടിയും ആശുപത്രികളിൽ പ്രവേശനം കിട്ടാതെയും ആയിരങ്ങൾ തെരുവിൽ മരിക്കുമ്പോൾ LDF സർക്കാരിന്റെ ജാഗ്രതയും ആരോഗ്യ സംവിധാനങ്ങളുടെ കാര്യക്ഷമതയും കേരളത്തിന് കവചമൊരുക്കുന്നു. കോവിഡിന്റെ രണ്ടാം തരംഗം പ്രതിരോധിക്കുന്നതിൽ കേന്ദ്ര സർക്കാർ വമ്പൻ പരാജയമായെന്ന് ദേശീയ അന്തർദേശീയ മാധ്യമങ്ങൾ തെളിവുകൾ സഹിതം തുറന്നു കാട്ടുമ്പോഴാണ് കേരളം ഈ മഹാമാരിയെ നേരിടാൻ പുതിയ മാതൃക തീർക്കുന്നത്. ചികിത്സ കിട്ടാതെയും ഓക്സിജൻ കിട്ടാതെയും രോഗികൾ കൂട്ടത്തോടെ മരിക്കുന്ന ഞെട്ടലുകൾക്കിടയിലാണ് സംസ്കരിക്കാൻ പോലും സൗകര്യമില്ലാതെ പ്രിയപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ പുഴയിലൊഴുക്കാൻ ജനങ്ങൾ നിർബന്ധിതരാകുന്നത്. കേന്ദ്രത്തിന്റെ ഈ നിസ്സംഗതയ്ക്കെതിരെ കേന്ദ്ര സർക്കാരിനെ കാണാനില്ലെന്നും കണ്ടുകിട്ടുന്നവർ ഇന്ത്യൻ ജനതയെ വിവരം അറിയിക്കണമെന്നുമുള്ള കവർ ഫോട്ടോ സഹിതം BJP സർക്കാരിനെതിരെ അതിരൂക്ഷ വിമർശനം വരെ നടത്തി. കോവിഡിന്റെ ഒന്നാം ഘട്ടത്തിൽ സമൂഹ വ്യാപനം കഴിയാവുന്നത്ര വൈകിപ്പിക്കാനും തീവ്രത കുറയ്ക്കാനും കേരളത്തിന് സാധിച്ചത് ലോകത്താകെ ശ്രദ്ധിക്കപ്പെട്ടു. അതിന്റെ തുടർ പ്രവർത്തനം തന്നെയാണ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ രണ്ടാം തരംഗ സമയത്തും നടപ്പിലാക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ ഇതൊരു മാതൃക തന്നെയാണ്. ഇച്ഛാശക്തിയുള്ള ഒരു സർക്കാർ ലോകത്തിനു മുന്നിൽ വെക്കുന്ന മാതൃക. ഒരു കാര്യം കൂടി നമുക്ക് പിന്തുടരാം. രോഗവ്യാപനം തടയാൻ വൈറസിന്റെ കണ്ണിമുറിക്കൽ കർശനമായി തുടരണം. മാസ്ക്, സാനിറ്റൈസർ ഉപയോഗവും കൂടിച്ചേരൽ ഒഴിവാക്കലും അനാവശ്യ യാത്രകൾ ഒഴിവാക്കിയും രോഗവ്യാപനം നമുക്ക് തടയാം.